അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സർപ്രൈസുകളൊക്കെ അടങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഹലോ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ ആൻറ്റിമാരൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരെ സ്വീകരിക്കാനുള്ള കുറച്ച് തയ്യാറെടുപ്പുകളാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ആൻറ്റിമാർ വരുന്നത് എറണാകുളത്തു നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നമ്മുടെ ചാലക്കുട്ടി നാട്ടിലെ മാങ്ങയിട്ട മീൻകറി അവർക്ക് വേറെ പ്രിയപ്പെട്ടതാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ പറയാറുണ്ട് ഇവിടുത്തെ മീൻകറി നല്ല ടേസ്റ്റാണെന്ന്. അതുകൊണ്ട് ആദ്യം അവർക്ക് മീൻകറിയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നല്ല മീനാണ് അന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വറുക്കാനും വെച്ചു, കുറച്ച് വെക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ വറുക്കുന്നതിന് നമ്മൾ അധികം സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത് മാത്രം ചേർത്തിട്ടുള്ളൂ. വെക്കാനായിട്ട് നമ്മൾ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിൽ നിങ്ങൾക്കറിയാലോ, അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ എന്നിവക്കിട്ട് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞങ്ങൾ തിരുമണം. അപ്പോൾ തിരുമ്മി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സവോളയൊക്കെ ഒന്ന് വാടും. അപ്പോൾ മീൻകറിക്ക് ഒരു നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തിരുമണത്. മീൻകറി വെക്കുന്നത് അമ്മയാണ്. കാരണം ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിലൊക്കെ ആളെ കൊണ്ട് തന്നെയാണ് മീൻകറി വെപ്പിക്കാറ്. കാരണം ആൾ മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ടേസ്റ്റാണ്. അതുകൊണ്ട് ഇടദിവസങ്ങളിലൊക്കെ ഞാൻ വെച്ചാലും വിശേഷ ദിവസങ്ങളിൽ ആളെ കൊണ്ട് തന്നെയാണ് കറി വയ്പ്പിക്കാറ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ശേഷം നമുക്ക് തേങ്ങ പൊതിച്ച് ചേരേണ്ടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ അടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് വെള്ളമൊഴിച്ച് നമ്മൾ തേങ്ങ അടിക്കരുത്. കാരണം ഒന്നാം പാലിന് അത്യാവശ്യം കട്ടി വേണം. അപ്പോൾ നമ്മുടെ മീൻകറി വളരെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മാത്രം നമ്മൾ ആദ്യം മിക്സിയിൽ തേങ്ങയിട്ട് അടിക്കാം. അതിന് ശേഷം നമ്മളത് മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം അടിക്കുമ്പോൾ കുറച്ച് വെള്ളം കൂട്ടി അടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ മാങ്ങ നന്നാക്കിയിട്ട് അതിൽ ഉപ്പ് പുരട്ടി വെച്ചു. കാരണം ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് ഉപ്പ് പുരട്ടി വെച്ചത്. നമുക്ക് നമ്മുടെ മീനിലേക്ക് രണ്ടാം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വേവിക്കുന്നത് ഫുള്ളും കാണിക്കുന്നില്ല. ഇനി നമുക്ക് കാച്ചിലതാണ് നമ്മൾ കാണുന്നത്. കാരണം ഇനി നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് നമുക്കതൊന്ന് കാച്ചെടുക്കാം. അപ്പോൾ കാച്ചുന്നതിനും തൊട്ട് മുമ്പ് നമ്മുടെ ആ മീൻചാറിലേക്ക് കുറച്ച് മുളക് പൊടി ഇടണം. എന്നിട്ട് നമ്മൾ കാച്ചയിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി ബീഫും കായും കൂടിയാണ് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിലാണ് വെക്കുന്നത്. കാരണം കുക്കറിലാകുമ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ബീഫ് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഇനി നമ്മൾ ആവശ്യത്തിന് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് സവോള, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, മസാലപ്പൊടി, അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഇതൊക്കെ ഇട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പീഡിന് പറഞ്ഞു പോകുന്നത് കേട്ടോ. പിന്നെ കാണുന്നവരൊക്കെ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്നല്ല, പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയണേന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓടിച്ചോടിച്ച് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ സ്പീഡിന് ഇങ്ങനെ പറഞ്ഞു പോയപ്പോൾ ഒരു കാര്യം മറന്നുപോയി, അതിൽ ഉപ്പ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കത് അടച്ച് വെച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അതവിടെ നിന്ന് വേവുമ്പോഴേക്കും നമുക്കൊരു പണിയുണ്ട്. നമ്മൾക്ക് മസാല തയ്യാറാക്കണം. അപ്പോൾ മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നൊരു പാക്കറ്റാണ് കേട്ടോ വാങ്ങിച്ചത്. അതിലെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ വെയിലത്ത് വെച്ച് ഇനി ഉണക്കി പൊടിക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ അത് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ചൂടാവാനായിട്ട് നമുക്ക് അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ട് ഇത് ഓരോന്നോരോന്നാക്കി ചൂടാക്കി എടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ മസാല വറുത്ത് പൊടിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ വാങ്ങിക്കുന്ന മസാലയേക്കാളും കൂടുതൽ രുചി നമ്മളിങ്ങനെ പൊടിച്ചാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെയാണ് ഇതുപോലെ വാങ്ങിച്ച് വറുത്ത് പൊടിക്കാറുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിക്കുക ചെയ്യാറുട്ടോ. അങ്ങനെ ഇതൊക്കെ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് മിക്സിയിലെടുത്ത് അടിച്ച് വയ്ക്കാം. അപ്പോൾ അത് മിക്സിയിലൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറും തുറന്നു നോക്കാം. അപ്പോൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം വെന്തിട്ടുള്ളൂ, പക്ഷേ അധികം നമ്മൾ വെന്തിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി നേരം നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. ഇനി ബീഫിലേക്ക് ഇടാനുള്ള കായ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതും അമ്മ തന്നെയാണ് അരിഞ്ഞ് തരുന്നത്. അപ്പോൾ ഇത് ചെറുതാക്കി അരിഞ്ഞത്. അപ്പോൾ തൊണ്ടോട് കൂടിയിട്ടാണ് കേട്ടോ ഇടുന്നത്. തൊണ്ടോട് കൂടി ഇടുന്നതാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം. അപ്പോൾ കായക്കറ പോകാനായിട്ട് വെള്ളത്തിലേക്കാണ് കേട്ടോ കായ അരിഞ്ഞിടുന്നത്. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇടാന്നുണ്ടെങ്കിൽ കായക്കറ നന്നായിട്ട് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ കായൊക്കെ അരിഞ്ഞൊക്കെ കഴിഞ്ഞ് നന്നായിട്ടൊക്കെ കഴുകി എടുത്തുകൊണ്ട് വന്ന് അതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റ് പാകത്തിന് അത് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കായ അതിലേക്ക് ഇടാം. കായ ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കതൊന്ന് ഒന്നും കൂടി ഒന്ന് ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതിയോ. ഒരു വിസിൽ കേൾപ്പിച്ചാൽ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു വിസിലൊക്കെ കേട്ടു. അത് കഴിഞ്ഞ ശേഷം ഞാൻ വിസിൽ കളഞ്ഞിട്ട് അത് നന്നായി തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. അതായത് കായ ആയാലും ബീഫായാലും കറക്റ്റ് പാകത്തിന് അത് വെന്തിട്ടുണ്ട് കേട്ടോ.
ഇനി അത് നമുക്ക് കാച്ചെടുക്കണം. അപ്പോൾ കാച്ചാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ ചുവന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ചതും അതുപോലെ തന്നെ കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നമുക്ക് അതൊന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇവിടെ ഏകദേശം വാടിയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. അതുപോലെ നമ്മൾ ഇപ്പം പൊടിച്ച മസാലപ്പൊടി ചേർക്കാം. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, പിന്നെ മുളക് പൊടി ചേർക്കാം, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. അങ്ങനെ ഇത്രയും പൊടികളൊക്കെയാണ് ഞാൻ അതിലേക്ക് ചേർക്കാറുള്ളത്. പിന്നെ എരിവിന് വേണ്ടി കൂടുതലും മുളക് പൊടി തന്നെയാണ് കൂടുതൽ ചേർക്കാറ്. അങ്ങനെ അതൊന്ന് മുരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ബീഫ് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ കുക്കറിൽ നിന്ന് എടുത്ത് നമ്മളേക്കിടുമ്പോൾ ആ കുക്കറിലൊരു പൊട്ട് വെള്ളം കൊണ്ട് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിക്കാം. അങ്ങനെ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കറി കുറച്ച് കുഴമ്പ് രൂപത്തിൽ കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവസാനം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ കറിയുടെ റെഡി. ഇനി ചിക്കൻ കറി വെക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ വെക്കാനേക്കാളും തൊട്ട് മുമ്പ് നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് ചിക്കൻ മസാല എന്നിവയൊക്കെ ഇടണം. പിന്നെ അതിലേക്ക് ഉപ്പ്, ഉപ്പുപൊടി ഇടണം. പിന്നെ അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ കുറച്ച് തൈരും കൂടി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി വെക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് ഉപ്പായാലും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ തൈര് ഒഴിച്ച കാരണം കുറച്ച് എന്ന് പറയുക ഒരു പുളിയും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ചിക്കനിൽ പിടിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് അധികം നേരം തന്നെ, അധികം നേരമല്ല, ഇപ്പോൾ ഏകദേശം ഒരു 11:30 സമയത്താണ് ഇത് പരട്ടി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 മണിയായപ്പോൾ തുടങ്ങി ഞാനത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ അത്രയും നേരം അത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പുകയില്ലാത്ത അടുപ്പിൽ ഉരുളി വെച്ചിട്ടാണ് വെളിച്ചെണ്ണയിലാണ് ചിക്കൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് എടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് എന്ന് പറയുക ഡ്രൈ ചെയ്ത് വറുക്കുന്നില്ല. ഏകദേശം ഒരു പാകമായി കഴിഞ്ഞു, പാകമാവണ വരെ, നന്നായിട്ട് വേണം വരെ തന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ എല്ലാ ചിക്കനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ച് ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ, അതായത് ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ സവാള ഇട്ടു. അതിനുശേഷം പച്ചമുളക് ഇട്ടു. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇടും, ഇഞ്ചി ഇടും. അതൊക്കെ ഇട്ടിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തക്കാളിയും കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. അതിന് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ സവാള കരിയാനായിട്ട് നോക്കി നിൽക്കരുത്. അതിന് മുമ്പ് തന്നെ നമ്മൾ പച്ചമുളക്, അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചേർക്കണം. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് വാറ്റിയെടുക്കാം. ഇനി അതിലേക്ക്, ഇനി നമ്മൾ മസാല മുമ്പ് ചിക്കന് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ മസാല മാത്രം ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് എന്താ പറയുക അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന തരുന്ന നന്നായിട്ടൊന്ന് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർക്കാം. അതുകൊണ്ട് ചിക്കൻ ചേർത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 10-15 മിനിറ്റ് തീ ഇല്ലാതെ തന്നെ നമുക്കതിൽ കിടന്നൊന്ന് വേവിച്ച് കൊടുക്കണം. അപ്പോൾ ആ ചിക്കനിലേക്ക് ഈ ഒരു സവാളയുടെയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെയും തക്കാളിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റും കൂടി ആ ചിക്കനിലേക്ക് പിടിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ ഇട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആൻറ്റിമാരൊക്കെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഒരു ബസ്സിനാണ്, ട്രെയിൻ ഇറങ്ങിയിട്ട് പിന്നെ ബസ്സിനാണ് വന്നത്. അപ്പോൾ ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് നടക്കാനുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ നടന്നു വന്നുകൊണ്ട് തന്നെ അവരൊന്ന് ദാഹിച്ചിട്ട് പോയി. അപ്പോൾ കുറച്ച് വെള്ളം തായോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലൈം ജ്യൂസ് അവർക്ക് ഇറക്കി കൊടുത്തു. പിന്നെ അവർ ഏകദേശം ഒരു 2:30 അവിടുന്ന് ഇറങ്ങിയതിട്ട് എറണാകുളത്ത് നിന്ന് 2:30 ട്രെയിനാണ് അവർ പോകുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ 5 മണിക്കായപ്പോൾ എത്തിയതല്ലോ. അപ്പോൾ അവർക്ക് നന്നായി വിശക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ വട്ടയപ്പം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബീഫ് കറി ഉണ്ടല്ലോ, അപ്പോൾ ബീഫ് കറിയും അതുപോലെ തന്നെ വട്ടയപ്പൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, വട്ടയപ്പം എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബീഫ് കറിയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൻറ്റിമാർ അപ്പോൾ ചായ കുടിക്കരുത് കേട്ടോ. ഇനി നമുക്ക് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ച് ഇരുന്നു കേട്ടോ. കാരണം കുറേ കാലങ്ങളായി അവർ വന്നിട്ട്. അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളും കളിയും തമാശയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മോൻ അവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് അതുപോലെ തന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 8 മണിക്കായി. അപ്പോൾ 8 മണി കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥന എത്തിച്ചു. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളത് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നപ്പോഴേക്കും ഞാനെല്ലാം മേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇലയിലാണ് ഭക്ഷണം കഴിക്കുന്നത്. കാരണം നമ്മൾ വിശേഷ ദിവസങ്ങളിലായാലും ആരെങ്കിലും ഇതുപോലെ ഗസ്റ്റായിട്ട് വരുമ്പോഴൊക്കെ നമ്മൾ ഇലയിലാണ്, നമ്മൾ വാഴയിലയിലാണ് നമ്മൾ ഭക്ഷണം കൊടുക്കാറ്, അതുപോലെ തന്നെ കഴിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഴയിലയിൽ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി വിളമ്പി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ വിളമ്പിലൊക്കെ കഴിഞ്ഞു അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാ കറികളും നല്ല രസമായിരുന്നു അവർ പറഞ്ഞു. അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർ നന്നായിട്ട് തന്നെ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ മാങ്ങയിട്ട് മീൻകറി കഴിച്ചിട്ട് ഒരുപാട് കാലമായിരുന്നു അവർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അവർ മീൻകറിയൊക്കെ ഒഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മൾ വെച്ച ഭക്ഷണം നമ്മൾ കൊടുക്കുന്ന ആൾ അത് സ്വാദോടുകൂടി കഴിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയൂലേ. കാരണം നമ്മൾ വെച്ചതൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ വെച്ച ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു അല്ലെങ്കിൽ നല്ല സ്വാദുണ്ടായിരുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോഴും നമുക്ക് വളരെ സന്തോഷമില്ല. അപ്പോൾ അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ അന്നത്തെ ആ ഒരു ദിവസം. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി ഞങ്ങൾ എല്ലാവരും കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്ത് ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ പള്ളിയിലൊക്കെ പോയി. അതിനുശേഷം മമ്മിയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ വീട് കാണാൻ പോകാമെന്ന് പറഞ്ഞു ആൻറ്റിമാർ. അപ്പോൾ അവർ കുറേ നാളായി മമ്മിയുടെ വീട് കണ്ടിട്ട്, അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവിടെ വാടകക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അവിടെ അതൊന്ന് കണ്ടിട്ട് വരാമെന്നുള്ളൂ, വീട്ടിലകത്തേക്കൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അങ്ങനെ നടന്ന് ഞങ്ങൾ ഏകദേശം ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. അപ്പോൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് കയറാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തു നിന്നാണ് കണ്ടത്. അപ്പോൾ രണ്ടാം നില പണിതത് ആൻറ്റിമാരൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരിത് കാണണമെന്ന് പറഞ്ഞിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേപ്പിൻ തൈ, അതുപോലെ വേപ്പ് മരം, അതുപോലെ തന്നെ ഒരു തെങ്ങ്, പിന്നെ കവുങ്ങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ടുള്ളത് ഈ കാണുന്ന വീടായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ വീട്. അതായത് ഞങ്ങൾ പണിത ആദ്യത്തെ വീട് ഇതായിരുന്നു. പിന്നെ ഒരു അവസരത്തിന് ഞങ്ങൾക്കത് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതിന് ശേഷം പണിത വീടാണ് കേട്ടോ ഇപ്പം നിങ്ങൾ ആദ്യം കണ്ട വീട്. അപ്പോൾ വീട് അന്ന് വീട് മാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ച് സ്ഥലം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സ്ഥലത്തിലാണ് നമ്മുടെ ഇപ്പോഴത്തെ വീട് പണിതിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് വളരെ അറ്റാച്ച്മെൻറ്റ് തന്നെയായിരുന്നു. കാരണം നമ്മുടെ ബാല്യം മുഴുവനും നമ്മൾ ജീവിച്ച് തീർത്തത് ആ ഒരു വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഡാഡിയും കൂടെ താമസിച്ചതും ആ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വീടിനോട് കുറച്ച് അറ്റാച്ച്മെൻറ്റൊക്കെ ഉണ്ടല്ലോ. പക്ഷേ അത് നമ്മുടെ കൈവിട്ട് പോയി. അപ്പോൾ പിന്നെ ഇനിയൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് തന്നെ എന്നിട്ട് മോളെ കണ്ടു. കാറ്റിസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായത്. മോളുടെ കൂട്ടുകാരിയും കൂടിയും കൂടെയുണ്ട്. അപ്പോൾ ആളുടെ പേര് ക്രിസ്റ്റീന എന്നാണ്. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് നടന്നു കേട്ടോ. അങ്ങനെ ഏകദേശം വൈകിട്ടായപ്പോൾ ഞങ്ങൾ പുഴ കാണാനായിട്ട് പോയി. അപ്പോൾ ചേച്ചി, ചേച്ചിയുടെ പിള്ളേരുണ്ട്, ഞാൻ എൻ്റെ പിള്ളേരുണ്ട്, അതുപോലെ തന്നെ ആൻറ്റിമാരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പുഴ കാണാനായിട്ട് പോയത്. അപ്പോൾ നമുക്ക് പുഴയൊക്കെ ഒന്ന് ആസ്വദിച്ച് അതുപോലെ തന്നെ പുഴയൊക്കെ കണ്ണിറയെ കണ്ടിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുഴ. അപ്പോൾ നമുക്ക് പുഴ കാണുമ്പോൾ ആദ്യം തോന്നുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മുങ്ങിയാലോ എന്നാണല്ലേ. പക്ഷേ പുഴ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് മുങ്ങാൻ പേടിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാലൊക്കെ നനയ്ക്കുന്നല്ലാതെ മുങ്ങാറൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു പുഴ കാണുമ്പോൾ ഒരു പാട്ട് പാടാനല്ലേ തോന്നുന്നത്. ഒരു പുഴയുടെ പാട്ട്, പുഴയുടെ പാട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റുപ്പീസിലെ വിജയ് യേശുദാസ് പാടിയ ഒരു പാട്ട്, ഈ പുഴയും സന്ധികളും നീലമിഴികളും ഓർമ്മകളിൽ പേരി നിർത്തി എനിക്ക് നന്നായിട്ടൊന്നും പാടാനായിട്ടൊന്നും അറിയില്ല എന്നുണ്ടെങ്കിലും ഞാൻ അത്യാവശ്യം മൂളിപ്പാട്ടൊക്കെ പാടുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ഒരു പുഴയുടെ പാട്ടും കൂടി ഉണ്ടല്ലോ, നമ്മുടെ മയൂകൻ സിനിമയിൽ KS ചിത്രചേച്ചി പാടിയ ഒരു പാട്ട്, ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമരങ്ങൾ, ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമരങ്ങൾ. അപ്പോൾ എൻ്റെ പാട്ട് കേട്ട് നിങ്ങൾ ബോറടിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് അതുപോലെ തന്നെ പുഴയിലൊക്കെ ഒന്ന് കാലൊക്കെ നനച്ചിട്ട് ഞങ്ങളതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. കാരണം അവിടെ മീൻ ചൂണ്ടിടാനായിട്ട് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇനി അധികം നേരം അവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ചു ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടാ. അങ്ങനെ നമ്മുടെ പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇത് ഓടിച്ചിട്ട് കാണിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇപ്പോൾ തന്നെ ഒരുപാട് ലെങ്ത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓടിച്ച് കാണിക്കുന്നത്. ഇത് ചേച്ചിയുടെ വീട്ടിലെ അക്വേറിയമാണ്. അപ്പോൾ അതിൽ മീനുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പേരിൽ എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ കാണുക, അതൊക്കെ ഒന്ന് ആസ്വദിക്കുക, അത്രയ്ക്കേ ഉള്ളൂ. അല്ലാണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിൽ പിടിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അത് നോക്കുന്നുമുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ചേച്ചിയുടെ മൂത്ത മോനട്ട. അപ്പോൾ ആൾ വേഗം പോയി വീഡിയോയിൽ പെടണ്ടാന്ന് വിചാരിച്ച് വേഗം പോയി. ഇതാണ് രണ്ടാമത്തെ ആൾ. രണ്ടാമത്തെ ആൾ വിളിച്ചപ്പോൾ പിന്നെ ആൾ കൂളായിട്ട് വന്നൊക്കെ നിന്ന് വീഡിയോയിലൊക്കെ അങ്ങനെ നിന്നു, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ മോളുടെ കയ്യിലിരിക്കുന്നതാണ് മൂന്നാമത്തെ ആളട്ടോ. അങ്ങനെ മൂന്ന് കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ ആളും ഒരു കുഴപ്പമില്ല, ആളും വീഡിയോയിലൊക്കെ നിന്നോളൂ കേട്ടോ. ഇനി നമ്മൾ ഇവരുടെ വീടിൻ്റെ പുറകോടെ പോയി വരുമ്പോൾ നമുക്ക് ഇവിടെ അടുത്തായിട്ട് ഒരു പാടം കാണാം. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് പാടത്തേക്കാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പോൾ പുഴയും പാടും എന്ന് പറയാം, നമ്മുടെ കേരളത്തിൻ്റെ ഭംഗി തന്നെ ഈ പുഴകളും മലകളും അതുപോലെ തന്നെ കായലുകളും പാടങ്ങളും അതൊക്കെ തന്നെയല്ലേ. അപ്പോൾ പിന്നെ നമ്മളിനി പാടം മാത്രമായിട്ട് എങ്ങനെ ബാക്കി വെച്ചിട്ട് പോകാമല്ലേ. അപ്പോൾ പാടം കൂടിയും കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാടം കൂടി കാണാനായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാടത്തെത്തി കേട്ടോ. പാടത്തിൻ്റെ ഒരു സൈഡിൽ നോക്കുമ്പോൾ സന്ധ്യയായ പോലെ തോന്നും, പക്ഷേ ഒരു സൈഡിൽ നോക്കുമ്പോൾ സന്ധ്യ ആയിട്ടില്ലെന്ന് തോന്നും. അങ്ങനെ ഒരു പ്രത്യേകതയാണല്ലേ പാടത്തിനുള്ളത്. അങ്ങനെ ഞങ്ങൾ പാടത്തിൻ്റെ അവിടെയൊക്കെ നിന്നിട്ട് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ പാടം കാണാൻ അടിപൊളിയായിരുന്നു. കാരണം ഇപ്പോൾ നെല്ലൊക്കെ നെല്ലിൻ്റെ കതിരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പാടം കാണാനും ആ പച്ചപ്പ് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ആ സന്ധ്യാ സമയത്ത് സൂര്യൻ്റെ ആ ഒരു വെളിച്ചവും കൂടി ആ പാടത്തിരിക്കുക അങ്ങോട്ട് എന്താ പറയുക ത്തിലേക്ക് അങ്ങോട്ട് പതിച്ചപ്പോൾ ആ പാടം കാണാൻ വളരെ മനോഹരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കണ്ണിന് കുളിർമയുള്ള ഒരുപാട് കാഴ്ചകൾ അല്ലേ. പാടായാലും പുഴയായാലും നമ്മുടെ കണ്ണിന് ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു കുളിർ തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് ഈ പാടമൊക്കെ കാണാം, അതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. ഞങ്ങൾ പാടമൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുക തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതലിഷ്ടം പുറത്ത് പോവുക, അല്ലെന്നുണ്ടെങ്കിൽ പിക്നിക്കിന് പോവുക, അങ്ങനെയൊക്കെ കളിക്കളൊക്കെ ഒരുപാട് എനിക്കിഷ്ടം. ഇതുപോലെ റിലേറ്റീവ്സുകൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് വന്ന് കഴിയുമ്പോൾ ഇതുപോലെ പാടത്ത് പോകാനും അതുപോലെ തന്നെ പുഴയിൽ പുഴ കാണാൻ പോകാനും പിന്നെ ഇവരോടൊപ്പം കളിച്ച് തമാശ പറഞ്ഞ് അതുപോലെ തന്നെ മഞ്ചാടിക്കുരു ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പറക്കിയപ്പോൾ കുറച്ച് മഞ്ചാടിക്കുരു ഉണ്ടായിരുന്നു. മഞ്ചാടിക്കുരുമൊക്കെ ഞങ്ങൾ പറക്കിയെടുത്തു. അങ്ങനെ മഞ്ചാടിക്കുരുമൊക്കെ പറക്കിയെടുത്ത് അതുപോലെ തന്നെ അന്താക്ഷരമൊക്കെ കളിച്ച് അങ്ങനെ അങ്ങനെ നടക്കുന്നതാണ് കേട്ടോ എനിക്ക് കൂടുതൽ സന്തോഷം. അപ്പോൾ ഞാൻ വളരെയധികം ആസ്വദിക്കുക തന്നെയായിരുന്നു കേട്ടോ. കാരണം ഒരു എന്താ പറയുക ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലെ ഒരു കൂടിച്ചേരലും അതുപോലെ തന്നെ ഇങ്ങനെ പുറത്തേക്ക് പോകാനും അതുപോലെ തന്നെ ഇങ്ങനെ കാഴ്ചകൾ കാണാനായിട്ടും പോകുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ ആസ്വദിക്കുക തന്നെയായിരുന്നു കേട്ടോ അത്. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ആസ്വദിച്ച് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പുതിയ വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.